പ്രൈസ് ദി ലോർഡ്. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 126 സങ്കീർത്തനം 1 വാക്യം. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. ഹല്ലേലൂയ. കർത്താവ് മടക്കി വരുത്തുമ്പോൾ, ദൈവം മടക്കി വരുത്തുമ്പോൾ സ്വപ്നം കാണുന്നത് പോലെ, ഹല്ലേലൂയ, ദൈവം അങ്ങനത്തെ ഒരു റിസ്റ്റോറേഷൻ, ഒരു മടങ്ങി വരവത്രേ ദൈവം തരുന്നത്. കർത്താവാണ് മടക്കി വരുത്തുന്ന ദൈവം. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ, മടക്കി വരുത്തുവാൻ നമുക്കൊരു കർത്താവുണ്ട്. ഇന്ന് പ്രഭാതത്തിലും ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും ഡിസ്ലൊക്കേറ്റായി സ്ഥാനഭ്രംശം നടന്ന്, ഹല്ലേലൂയ, മാറ്റപ്പെട്ട പലതിനെയും യഥാസ്ഥാനപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. നമ്മുടെ കർത്താവ് മതിയായവനത്രേ. കർത്താവ് ഇന്ന് പകൽക്കാലം ഒരു കാര്യത്തെ റിസ്റ്റോർ ചെയ്യുമ്പോൾ, യഥാസ്ഥാനപ്പെടുത്തുമ്പോൾ, മടക്കിക്കൊണ്ടുവരുമ്പോൾ അവർ സ്വപ്നം കാണുന്ന അവസ്ഥയിലേക്ക് കടന്നുപോകും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഈ പ്രവാസികളുടെ ഒരു പ്രത്യേകത അതാ, അവർ കണ്ണുനീരോട് വിതയ്ക്കും. ഹല്ലേലൂയ. അവർ വിതയ്ക്ക് ഒരു വില കൊടുത്തിട്ടുണ്ട്. തങ്ങളുടെ കണ്ണുനീര് തങ്ങളുടെ വിതയ്ക്ക് വിലയാക്കി മാറ്റി. ജീവിതത്തിന്റെ പ്രതിസന്ധിയിലും കണ്ണുനീരോടെ വിതയ്ക്കുന്ന ഒരു വ്യക്തിയെ ആർപ്പോടെ ഒരു കൊയ്ത്ത് കൊടുത്ത് മാനിപ്പാൻ ദൈവം വിശ്വസ്തനത്രേ. വെറുതെ ഇരിക്കുന്നവർക്കല്ലല്ലോ ദൈവം മടക്കിവരവ് കൊടുത്തത്. വിതയ്ക്കുന്ന ഒരു കൂട്ടം, അധ്വാനിക്കുവാൻ തയ്യാറുള്ള ഒരു കൂട്ടം. നമ്മുടെ കർത്താവ് മടിയന്മാരുടെ ദൈവമല്ല. നമ്മുടെ ദൈവം ഉത്സാഹിയ, നമ്മുടെ ദൈവം ഉറങ്ങാത്തവനും ഉറക്കം തൂങ്ങാത്തവനുമായ ദൈവം അത്രേ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ മക്കളെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നതും അതാ. രാവിലെ നിങ്ങളുടെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരത്തും നിങ്ങളുടെ കൈ ഇളച്ചിരിക്കരുത്. ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന ദൈവവൈതലേ, നിന്റെ ജീവിതത്തിൽ മടിയുടെ സ്വഭാവം ഉണ്ടെങ്കിൽ അത് വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം മടിയനായ ദൈവമല്ല. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സദാ പ്രവർത്തിക്കുന്ന ദൈവം അത്രേ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. വിതയ്പ്പാൻ നീ തയ്യാറാണോ? അധ്വാനിക്കാൻ നീ തയ്യാറാണോ? നിന്റെ കൈയുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കി തരും. പലരും വിതയ്ക്കാതെ, പലരും ഹല്ലേലൂയ ഫലത്തിന് വേണ്ടിയാണ് നോക്കുന്നത്. പലരും വിചാരിക്കുന്ന ഉറങ്ങിക്കിടന്നാൽ മതി എല്ലാം നടക്കുമെന്ന. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവം നിനക്ക് ഉറക്കവും തരും. ഉറക്കത്തോടൊപ്പം തന്നെ നിന്റെ പ്രവൃത്തിക്ക് നീ പ്രതീക്ഷിച്ചതിലും വലിയ പ്രതിഫലവും തരാൻ വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. വലിയ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ് മടിയനായിരിക്കരുത്. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്, ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്, ഹല്ലേലൂയ, വിശ്വസ്തയോടുകൂടെ വേല ചെയ്യാനാ. ഇതാ നോക്ക്, സങ്കീർത്തനക്കാരൻ അതുകൊണ്ടാ പറയുന്നത്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. കണ്ണുനീരോടെ വിതയ്ക്കുന്ന വ്യക്തിയുണ്ടോ? ആർപ്പിന്റെ ഒരു കൊയ്ത്ത് ദൈവം തരും. ഹല്ലേലൂയ. അങ്ങനെയുള്ള വ്യക്തിക്ക് വേണ്ടിയാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ദൈവം മടക്കി വരുത്തുന്ന ദൈവമാ, നമ്മെ മടക്കി കൊണ്ടുവരുന്ന ദൈവമാ. അതുമാത്രമല്ല, ദൈവം വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. മടക്കി വരുത്തുന്ന ദൈവം വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് പ്രഭാതത്തിലും എത്ര പേര് വിശ്വാസത്തോടുകൂടെ പറയും, എന്റെ ദൈവം മടക്കി തരുവാൻ, എന്റെ ദൈവം നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരുവാൻ വിശ്വസ്തനായ ദൈവം. 2, എന്റെ ദൈവം വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. അത് അവൻ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്നത് കൊണ്ടാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയാണ്, ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയാണ്. ദൈവം വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ. നാം ചിന്തിച്ച കാര്യം, മൂന്നാമത്തെ കാര്യവും അതാ. ഹല്ലേലൂയ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവന് പ്രതിഫലം കൊടുക്കുന്ന ദൈവം, പ്രതിഫലം കൊടുക്കുന്ന ദൈവം, വലിയ കൊയ്ത്ത് കൊടുക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ ഈ 3 കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ദൈവത്തെ വായിൽ ആർപ്പോടെ, ഹല്ലേലൂയ, ചിരിയോടെ, സന്തോഷത്തോടെ നമുക്ക് ആരാധിക്കാൻ സാധിക്കും. മറ്റൊരു വ്യക്തി ആരാധിക്കുന്നു പറഞ്ഞ് സ്വിച്ചിടുമ്പോൾ അല്ല ആരാധന നടക്കുന്നത്. ജീവിതത്തിന്റെ ഹല്ലേലൂയ സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ, ദൈവം എന്താ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ, നമ്മുടെ ദൈവം ആരെന്ന് ഓർക്കുമ്പോൾ, ഒരു ഭക്തന് ഒരു നാളും വായടച്ചു വെക്കാൻ പറ്റത്തില്ല. ഇതാ നോക്ക്, ഭക്തൻ പറയുന്നു, ഞങ്ങളെ മടക്കി കൊണ്ടുവന്നപ്പോൾ, ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ, ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. ഞങ്ങൾ വിചാരിച്ചു എല്ലാം തീർന്നു, ഹല്ലേലൂയ, ഇനി ഒരു രക്ഷയില്ല, ഇനി ഒരു സൗഖ്യമില്ല, ഇനി ഒരു ഉയർച്ചയില്ല, ഇനി ഒരു നന്മയില്ല. പലരും അങ്ങനെ കണക്ക് കൂട്ടിയിരിക്കുന്നവരുണ്ട്. ഇന്ന് പ്രഭാതത്തില് ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നീ കണക്ക് കൂട്ടി നിന്റെ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടണ്ട കേട്ടോ. ദൈവത്തിന് നിന്നെ കുറിച്ചൊരു വിചാരമുണ്ട്. യഹോവ മടക്കിക്കൊണ്ടുവരുന്ന ദൈവമാ. യഹോവ വൻ കാര്യങ്ങൾ
കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാ. യഹോവ നിന്റെ കൈകളുടെ പ്രവർത്തിക്ക് തക്കവണ്ണം നിനക്ക് ആർപ്പിന്റെ കൊയ്ത്ത് തരുന്ന ദൈവമാ. അങ്ങനെ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കുമ്പോൾ തന്നെ ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലെ മടക്കി വരവ് തിരിച്ചു കൊണ്ടുവരുന്ന ആ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക മാത്രമല്ല, നിങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരിക്കും. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ ദൈവത്തിന് നമ്മെ മടക്കിക്കൊണ്ടുവരുവാൻ വിശ്വസ്തനായ ദൈവമത്രേ. ദൈവം നമ്മെ അനുഗ്രഹിച്ച വിട്ടത്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ച നമ്മുടെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം മടക്കിക്കൊണ്ടുവരുമ്പോൾ, ദൈവം വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുമ്പോൾ, ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരുമ്പോൾ, ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ നമുക്ക് പറയാം, ദൈവം മടക്കി വരുത്തുമ്പോൾ, ദൈവം നിങ്ങൾക്ക് വൻ കാര്യങ്ങളെ ചെയ്യുമ്പോൾ, ദൈവം നിങ്ങളുടെ പ്രതിഫലം തരുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരിക്കും. സ്വപ്നം കാണുന്നവരെ പോലെ ആയിരിക്കും. എത്ര പേര് ഇന്ന് പകൽക്കാലം വിശ്വാസത്തോട് പറയും, ഈ സങ്കീർത്തന ഭാഗം എന്നെക്കുറിച്ച്, എന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രവചനമാ. അല്ലെങ്കിൽ സ്വപ്നം കാണുന്നവരെ പോലെ, നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന നമ്മുടെ കർത്താവ് ഇന്നും വിശ്വസ്തൻ, ഇന്നും മതിയായവൻ, ഇന്നും മാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. ഗോഡ് ബ്ലസ് യു. ഗോഡ് ബ്ലസ് യു. ആമേൻ, ആമേൻ, ആമേൻ.